സൺടാനും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. കുറേ ആൾക്കാർ കമൻറ്റൊക്കെ ഇടാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്, നന്നായിട്ട് സപ്പോർട്ടൊക്കെ ചെയ്യാറുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞാൻ ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, തീരെ വയ്യായിരുന്നു, പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നാണ് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഫേസ് പാക്കാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. വീട്ടമ്മമാർക്കും അതേപോലെ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഫേസ് പാക്കിന് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സൺടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും കറുത്ത പാടുകൾ അതേപോലെ ചുളിവുകൾ ഒക്കെ മാറ്റി സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ ഒറ്റ യൂസിൽ നമുക്ക് ഈ ഒരു ഫേസ് പാക്കിൻ്റെ റിസൾട്ട് അന്നേരം തന്നെ കാണുവാനായിട്ട് പറ്റും കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ്. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്താണേലും നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഫേസിലുള്ള ചുളുകൾ മാറാനായിട്ടും സ്കിൻ നല്ല ടൈറ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് വീഡിയോ കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ പറയുന്ന വീഡിയോയ്ക്ക് മാത്രമേ കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്യാറുള്ളൂ, അതാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഒരു സ്പൂണാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് പേസ്റ്റ് രൂപത്തിൽ എത്ര വേണോ അത്രയും പാല് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അരിപ്പൊടി നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ സൺടാനൊക്കെ മാറ്റി സ്കിൻ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ് തരാനായിട്ട് ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് വെച്ചിട്ട് മാത്രമാണ് നമ്മുടെ ഇന്നത്തെ ഫേസ് പാക്ക് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാം. അതേപോലെ തന്നെ 100% റിസൾട്ട് നമുക്ക് ഒറ്റ യൂസിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫേസ് പാക്ക്. നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണാം. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ 2 സ്റ്റെപ്സ് ആയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റെപ്പും കൂടെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് 2 സ്റ്റെപ്സ് ആയിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ക്ലെൻസറായിട്ടും അതേപോലെ സ്ക്രബ്ബറായിട്ടും കൂടെ നമ്മൾ ഈ 2 സ്റ്റെപ്സും കൂടെ ഒറ്റ സ്റ്റെപ്സ് ആയിട്ടാണ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മൾ ആദ്യം ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് സ്ക്രബ് ചെയ്യണം കേട്ടോ. സ്ക്രബ് ചെയ്യുമ്പോൾ ഒരുപാട് ഹാർഡായിട്ടൊന്നും പിടിച്ച് സ്ക്രബ് ചെയ്യരുത്, സ്കിൻ ഡാമേജ് ആവും. ഇതിപ്പം നമ്മൾ ചെയ്യുന്നത് ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും കൂടെ ഒന്നിച്ചിട്ടാണ് കേട്ടോ. സ്ക്രബ് ചെയ്യുന്ന കൂടെ തന്നെ ലിപ്സും കൂടെ നമുക്ക് സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ ലിപ്സിൻ്റെ ആ ടാനും കൂടെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഒരു 2 മിനിറ്റ്സ് വരെയൊക്കെ നമ്മളിത് ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ ഒരു കോട്ടും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ഇതിൻ്റെ പുറത്തോട്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഐറ്റം മാത്രം മതി. നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 2 തവണ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന ടാൻ മാറ്റാനായിട്ടും അതേപോലെ ചുളികളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നല്ല ടൈറ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിത് 2-ാമത്തെ കൂട്ടും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് 20 മിനിറ്റ്സിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു 20 മിനിറ്റ്സൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആകാനൊന്നും നിൽക്കണ്ട. പിന്നെ നിങ്ങളിത് വാഷ് ചെയ്യുന്ന സമയത്ത് നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യുക, എങ്കിലാണ് കുറച്ചും കൂടെ നല്ലൊരു റിസൾട്ട് കിട്ടുക. തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള വെള്ളം തന്നെ എടുത്തോളൂ, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്കിനി വാഷ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ്സും അതേപോലെ തന്നെ സൺടാനൊക്കെ മാറ്റി സ്കിൻ നല്ല ടൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നമ്മളിത് തുടച്ചതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ സിമ്പിളിൻ്റെ മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ എന്താണേലും അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ, കാരണം അരിപ്പൊടി ആയതുകൊണ്ട് ചെറിയ ഡ്രൈനസ് ഒക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ മോയ്സ്ചറൈസർ ഒക്കെ അപ്ലൈ ചെയ്തു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.